ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശിവപ്രകാശ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു നാച്ചുറൽ പോണ്ട് സെറ്റിങ്ങിനെ കുറിച്ചാണ്. ഫ്രിഡ്ജ് ബോക്സിലാണ് ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് കുറച്ച് പാടത്തെ മണ്ണാണ് എടുത്തിട്ട് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ഈ മണ്ണ് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മണ്ണ് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം നനയ്ക്കേണ്ടതുണ്ട്. ചെടി വെക്കാനായതുകൊണ്ട് ഒരു കുറച്ച് നനവ് മണ്ണിന് ആവശ്യമാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാവിടെയും വെള്ളം നനയ്ക്കുക. നമ്മളിതിൽ ഫോക്സ് സ്റ്റൈലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫോക്സ് സ്റ്റൈൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫോക്സ് സ്റ്റൈലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഫോക്സ് സ്റ്റൈലിന് പീസാക്കിയിട്ട് ടാങ്കിൻ്റെ എല്ലാ ഭാഗത്തും വെക്കേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് എല്ലാവിടെയും നല്ല സ്പ്രെഡായി കിട്ടുള്ളൂ. അതിനുശേഷം അതിൽ നമ്മൾ വെള്ളം നിറയ്ക്കണം. വെള്ളം നിറച്ചിട്ട് 2-3 ദിവസം വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മീനിടുന്ന മുമ്പ് കുറച്ച് കല്ലുപ്പ്, മെത്തലിൻ ബ്ലൂവും ആഡ് ചെയ്തിട്ട് വേണം മീൻ നിറക്കാൻ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഫോക്സ് സ്റ്റൈലൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. വെള്ളവും നല്ല ക്ലിയർ ആയിട്ട് കണ്ണാടി പോലെ ഉണ്ട്. വെള്ളം നല്ല തെളിഞ്ഞിട്ടുണ്ട്. മീൻ ഇറക്കി വിട്ടിട്ടുണ്ട്, അതും കൂടി കാണാവുന്നു. ടംബോ മൊസൈക്ക് ബിഗ് ഗിയറാണ് ഇറക്കിയിരിക്കുന്നത്. ആനച്ചെവിനെന്ന് പറയും. മീനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവാണ്. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ നിന്നും എന്തെങ്കിലും പ്രയോജനം ഉണ്ടായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.